കാത്തിരുന്നു കാത്തിരുന്നു പുഴവലിഞ്ഞു കടപുഴിഞ്ഞു ആട് ജീവിതം. ട്രെയിലർ എവിടെ എൻ്റെ രാജുവണ്ണ? 12:30 കഴിഞ്ഞ സമയം, 12 മണിക്ക് വരുമെന്ന് പറഞ്ഞതാണ്. ഇതുവരെ ഈ പറഞ്ഞിട്ടില്ല എന്താണെന്ന് റീസൺ അറിഞ്ഞുകൂടാ. എന്തായാലും കാത്തിരിപ്പ് തുടരുന്നു. ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ ഒരു എഫർട്ടിന് മുന്നിൽ നമ്മളുടെ കാത്തിരിപ്പൊന്നും ഒന്നുമല്ല. 10 വർഷത്തെ എഫർട്ടാണ് ബ്ലെസ്സിയുടെ. അതേ കണക്ക് നമ്മുടെ രാജുവണ്ണൻ തടി കൂട്ടുന്നു, തടി കുറയ്ക്കുന്നു, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് എടുത്ത പടമാണ് ആട് ജീവിതം, ദ ഗോഡ് ലൈഫ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മളുടെ എഫർട്ടൊന്നും ഒന്നുമില്ല. തീർച്ചയായിട്ടും എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ആട് ജീവിതം എന്ന വളരെ പ്രശസ്തമായിട്ടുള്ള, കേരളത്തിൽ വളരെയധികം ജനപ്രീതി ആർജിച്ച ആ ഒരു നോവൽ സിനിമയായിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ഗംഭീര പ്രതീക്ഷയാണ്. ആ ഒരു പ്രതീക്ഷ എനിക്കും ഉണ്ട്. പിന്നെ നമ്മുടെ AR റഹ്മാൻ, ദ ഗോട്ട്, ആ ഒരു ഗോട്ട് പെർഫോമൻസ് തന്നെ ഈ ഒരു സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഗോട്ട് ലെവൽ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ ഈ ഒരു സിനിമയിൽ കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ട്രെയിലർ ഒന്ന് ഇറക്കി വിടണ്ണ. വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് 12 മണി ആയപ്പോഴത്തേക്ക് വന്ന് ഫോൺ എടുത്തത്. ഞാൻ രക്ഷ ട്രെയിലർ റിഫ്രഷ് ചെയ്ത് മടുത്ത് പൃഥ്വിരാജിൻ്റെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും അതാണെങ്കിൽ യൂട്യൂബും ഒക്കെ റിഫ്രഷ് ചെയ്ത് മടുത്ത് എനിവേ നമുക്ക് കാത്തിരിക്കാം. മക്കളെ, കാത്തിരിപ്പിനൊടുവിൽ ദ ഗോഡ് ലൈഫ് ട്രെയിലർ വന്നിട്ടുണ്ട്. വളരെ അധികം എക്സൈറ്റഡ് ആണ്. നമുക്ക് കണ്ടു നോക്കാൻ കൂടുതലൊന്നും പറയാനില്ല. ആ ഒരു തംബ്നെയിലിൽ തന്നെ ഉണ്ട് കേട്ടാ, രാജുവേട്ടനെടുത്ത ആ ഒരു എഫർട്ട് ആ ഒരു തംബ്നെയിലിൽ തന്നെ ഉണ്ട്. 3 ഗെറ്റപ്പ് റെഡി, നമുക്കൊന്ന് കണ്ടുനോക്കാം. ഓ, ആ ഒരു സൗണ്ട്. ഓ, അന്ദർ സെ കോയി ബാഹർ നാ ജാ സകേ, എ ട്രൂ സ്റ്റോറി. അന്ദർ സെ ഓ ഫ്രെയിംസ് ഇടു ജപ്സ്. ഓ, പൃഥ്വിരാജ് സുകുമാരൻ, ആ ഒരു ഗെറ്റപ്പ് ചേഞ്ച്. ഇന്റർനാഷണൽ കളി അത് തന്നെ. ഓ, ഏ റഹ്മാൻ. ഓ, ദ ഗോഡ് ലൈഫ് ബ്ലെസ്സി. അന്ദർ സെ കോയി ബാഹർ നാ ജാ സകേ, ആട് ജീവിതം. March 28. ഒമ്പു, ഇത് ട്രെയിലർ അല്ല കേട്ടോ, ഒരു ചെറിയ ടീസർ, ഒരു ഗ്ലിംസ്, ആ ഒരു സീൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സാധനം. പക്ഷെ ആ ഒരു ഓരോ ഫ്രെയിംസിന്റെയും ക്വാളിറ്റി, അമ്പോ, ഇന്റർനാഷണൽ ലെവൽ സാധനം. വാവ്, പ്രത്യേകിച്ച് പൃഥ്വിരാജ് സുകുമാരൻ്റെ ആ ഒരു മേക്ക് ഓവറുകൾ, അങ്ങേരെ എടുത്തിട്ടുള്ള എഫർട്ട്, അതിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. പുള്ളിയുടെ പെർഫോമൻസ് കാണാനായിട്ട് കട്ട വെയിറ്റിംഗ്. ഈ ഒരു 1:30 ഉള്ള ആ ഒരു ടീസറിനകത്ത് ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും പടത്തിൽ. പിന്നെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് AR റഹ്മാൻ്റെ ആ ഒരു ഗോട്ട് എന്ന് തന്നെ വിളിക്കാം, ദ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗോട്ട് ലെവൽ പെർഫോമൻസ്, ആ ഒരു ലെവലിൽ നിൽക്കുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും മ്യൂസിക്കും ഒക്കെ വന്നു കഴിഞ്ഞാൽ തിയേറ്റർ എക്സ്പീരിയൻസിൻ്റെ അങ്ങേയറ്റമായിരിക്കും. വിഷ്വൽ ട്രീറ്റ് ഗ്യാരൻറ്റീഡ് ആണെന്ന് ഈ ഒരു ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു ട്രെയിലറിലെ ഓരോ ഫ്രെയിംസും അന്യായ ഭംഗിയാണ്. അന്യായ സ്റ്റാൻഡേർഡിൽ, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു, അമ്മാതിരി ക്വാളിറ്റിയിൽ ചെയ്തു വെച്ചിരിക്കുന്ന സാധനം വേറെ ലെവല്. ഓരോ സിംഗിൾ ഫ്രെയിമും, ഈ ഒരു ട്രെയിലറിലെ ഓരോ സിംഗിൾ ഫ്രെയിമും ഗംഭീരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ 2 ഒന്നും കൂടെ കണ്ടതിന് ശേഷം, ഓ, ക്വാളിറ്റിയുടെ അന്യായം, വേറെ ഒന്നും പറയാനില്ല. ഓരോ ഫ്രെയിംസും കാണാനായിട്ട് തിയേറ്ററിൽ പോയിരിക്കാം. അത്തരത്തിലാണ് ഈ ഒരു ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത്. ഓ, March 28, കട്ട വെയിറ്റിംഗ് ആണ്. ശരിക്കും പറഞ്ഞാൽ മലയാളം സിനിമയുടെ റിയൽ പാൻ ഇന്ത്യൻ മെറ്റീരിയലാണിത്. എല്ലാ ഭാഷയിലും അവിടുത്തെ മേജർ ആൾക്കാരെ കൊണ്ടാണ് ഈ ഒരു സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യിപ്പിക്കുന്നത്.
അതേപോലെ തന്നെ പാൻ ഇന്ത്യൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. മലയാള സിനിമയുടെ തലവര് തെളിഞ്ഞു നിൽക്കുന്ന സമയമാണെങ്കിൽ പാൻ വേൾഡ് ലെവലിൽ കൊളുത്താൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ കിടക്കുന്നത്. ഗംഭീര സാധനയോടെ ആ ഒരു ഒന്നര മിനിറ്റിൽ നമുക്ക് തരാൻ പറ്റിയ ആ ഒരു നെഞ്ചിടിപ്പ് ഓർക്കുമ്പോഴേ, പ്രത്യേകിച്ച് പൃഥ്വിരാജിൻ്റെ ആ ഒരു മേക്ക് ഓവർ കാണുമ്പോഴാണ് കൂടുതൽ ടെൻഷൻ ആവുന്നത്. ഓക്കെ, അത്തരത്തിലൊരു നെഞ്ചിടിപ്പ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഈ ഒന്നര മിനിറ്റ് നമുക്ക് ഉണ്ടാക്കി എടുക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും ആ ഒരു സിനിമ കാണുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് വെച്ചാൽ, കട്ട വെയിറ്റിംഗ്. മലയാളം മോളിവുഡ് ഇൻഡസ്ട്രി വേറെ ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ദ ഗോഡ് ലൈഫിന് സാധിക്കുമെന്ന് പ്രതീക്ഷ. മാർച്ച് 28 കട്ട വെയിറ്റിംഗ്. ഇടയിൽ കട്ട വെയിറ്റിംഗ്.